നമസ്കാരം, ഷഫീഖ് ജങ്ങരയാണ്. അങ്ങ് ഗോവയിൽ കളിയാവേശം ഉയരുകയാണ്. കേരള കൊമ്പന്മാരായ മഞ്ഞപ്പടയും ഹൈദരാബാദ് എഫ്സിയും നേർക്കുനേർ മത്സരിക്കുകയാണ്. ഒരു മൂന്നാം ഫൈനലിലാണ് കേരളം മത്സരിക്കുന്നത്. രണ്ട് തവണ പരാജയപ്പെട്ട കളി ഇക്കുറി വിജയിക്കുമോ? ഇക്കുറി കേരളത്തിൻ്റെ സ്വന്തം മഞ്ഞപ്പട ആറാടുമോ? ഇക്കുറി നമ്മുടെ ടീം കപ്പെടുക്കുമോ? കായിക പ്രേമികൾക്ക് അല്ലെങ്കിൽ ഫുട്ബോൾ പ്രേമികൾക്ക്, മലപ്പുറത്തെ ഫുട്ബോൾ പ്രേമികൾക്ക് ഒരുപാട് പറയാനുണ്ട്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഹൈദരാബാദ് എഫ്സിയും നേർക്കുനേർ മത്സരിക്കുകയാണ്. മൂന്നാമതാണ് പിന്നെ നമ്മുടെ ടീം മഞ്ഞപ്പട ഫൈനലിൽ എത്തുന്നത്. ഇക്കുറി കപ്പടിക്കോ? എത്ര ഗോളിന് ജയിക്കുന്നാണ് നിങ്ങളെ കണക്ക് കൂട്ടല്? രണ്ടേ ഒന്ന് ഞങ്ങള് കേരളം. ഈ കപ്പ് കേരളത്തിനാണ്. ആരടിക്കും ഗോള്? സഹലടിക്കും. പിന്നെ വാസ്കസ് മൂന്നെണ്ണം ഉറപ്പിക്കും. പിന്നെ സഹലിന്റെ ഒറ്റ കൊണ്ടായിട്ട് ആ അടിച്ചായിരിക്കും. മഞ്ഞപ്പട ജയിക്കോ? എന്താ ഉറപ്പിച്ച് പറയാൻ കാരണം? ഈ കേരളയാണ്. അപ്പോ ഹൈദരാബാദ് എഫ്സി തോൽക്കുന്ന പറയണേ? ഉറപ്പാണല്ലേ. നമ്മുടെ മഞ്ഞപ്പട കപ്പടിക്കോ? കുറെ രണ്ടു തവണ നമ്മള് ഫൈനലിലെത്തി, രണ്ടു തവണ നമുക്ക് കപ്പ് കിട്ടിയില്ല. ഇത് മൂന്നാം തവണയാണ്. നമ്മളെ മഞ്ഞപ്പട കുറി ജയിക്കോ? യാതൊരു സംശയമാണ്, തീർച്ചയായിട്ടും. കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് മത്സരം. അതിൽ ബ്ലാസ്റ്റേഴ്സ് പിന്നെ രണ്ട്, ഹൈദരാബാദ് ഒന്ന്. അങ്ങനെ അതാണ് നമുക്ക് പറയാനുള്ളത്. കേരളത്തിനും വേണ്ടി പിന്നെ ലൂണ ഒന്ന്, സഹലൊന്ന്. ലൂണ ഒന്ന്, സഹലോ പിന്നെ സഹലും. ആര് ജയിക്കാം? കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നല്ലാതെ ജയിക്കാക്കൂല, ഉറപ്പാ. രണ്ട് തവണ ഫൈനലിൽ വന്നു, മൂന്നാം തവണയാണ്. മൂന്നാം തവണയാണ്. ഈ പ്രാവശ്യം നമുക്ക് ഏറ്റവും ഭാഗ്യമുള്ള ദിവസമാണ്. ലൂൺ ഒരു ഗോൾ അടിക്കും, ലെസ്കോവിച്ച് ഒരു ഗോൾ. ഒരു കപ്പ് നേടുന്ന ആഗ്രഹം.